നമസ്കാരം. മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഈ സംഭവങ്ങൾ ഒരു നിസ്സാര വാർത്തയായി നമ്മൾ തള്ളിക്കളയരുത്. ഇന്നലെ അർദ്ധരാത്രിയിൽ കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് 4 കൊടും ക്രിമിനലുകൾ ചാടിയിറങ്ങി ഓടിപ്പോയി. 4 വാർഡന്മാരും പോലീസ് സുരക്ഷയുമൊക്കെയുള്ള സെല്ലിൽ നിന്ന് പൂട്ടുപൊട്ടിക്കാതെയാണ് ഈ 4 കൊടും ക്രിമിനലുകൾ ഓടിപ്പോയിരിക്കുന്നത്. ഈ കുറ്റവാളികളുടെ പശ്ചാത്തലം അറിയുമ്പോൾ മാത്രമാണ് ഇതിൽ എത്രമാത്രം അപകടം പതിയിരിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. ഇവരുടെ രക്ഷപ്പെടൽ ഒരൊറ്റപ്പെട്ട സംഭവമല്ല, ഇതിന് പിന്നിൽ അപകടകരമായ എന്തോ മറഞ്ഞിരിക്കുന്നു. ഈ 4 കൊടും ക്രിമിനലുകളെയും ജയിലിൽ ആക്കിയിരിക്കുകയായിരുന്നു. ജയിലിൽ വെച്ച് ഇവർ മാനസിക വിഭ്രാന്തി കാണിക്കുകയും ഇവരെ കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. പിന്നീട് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും ഈ 4 കൊടും ക്രിമിനലുകൾ ചാടി മുങ്ങുകയായിരുന്നു. കുറ്റവാളികളെ പാർപ്പിക്കുന്ന 3 വാർഡിലെ പ്രത്യേക സെല്ലിൽ നിന്നാണ് പ്രതികൾ രക്ഷപ്പെട്ടത്. കൊടും കുറ്റവാളികളായ നിസാമുദ്ദീൻ, പിടിച്ചുപറി ലഹരി കേസുകളിൽ ഉൾപ്പെട്ട അബ്ദുൾ ഗഫൂർ, ആഷിഖ് എന്നിവരും ബന്ധുക്കളില്ലാത്തതിനാൽ പോലീസ് കേന്ദ്രത്തിലെത്തിച്ച ഷകൽ ഷാനുവുമാണ് രക്ഷപ്പെട്ടത്. മട്ടാഞ്ചേരി സ്വദേശിയായ നിസാമുദ്ദീൻ എറണാകുളത്തെ ഒരു കൊലക്കേസിലും പ്രതിയാണ്. നിരവധി പിടിച്ചുപറി കേസിലും മറ്റ് ഗുണ്ടാ പ്രവർത്തനങ്ങളിലുമൊക്കെ ഇയാൾ പ്രതിയാണ്. ഏത് ബൈക്കിന്റെയും പൂട്ടുപൊട്ടിക്കുന്നതിൽ അതീവ ബിരുദനാണ് നിസാമുദ്ദീൻ. അതുകൊണ്ട് തന്നെ നിസാമുദ്ദീന്റെ നേതൃത്വത്തിൽ ബൈക്കുകൾ മോഷ്ടിച്ചാവാം ഈ 4 പേരടങ്ങിയ സംഘം കടന്നുകളഞ്ഞതെന്ന് പോലീസ് പറയുന്നു. അക്രമ സ്വഭാവം ഉള്ളതിനാൽ അതീവ ജാഗ്രതയോടെ വേണം ഇവരെ നിരീക്ഷിക്കാനെന്ന് പോലീസ് പറയുന്നു. എവിടെ വേണമെങ്കിലും എന്ത് അക്രമങ്ങളും ഇവർ മൂലം ഉണ്ടാകാം. സെല്ലിന്റെ പൂട്ടുപൊളിക്കാതെയാണ് ഈ 4 പേരും കടന്നുകളഞ്ഞത്. അതുകൊണ്ട് തന്നെ കൃത്യമായ ആസൂത്രണം ഇതിന്റെ പിന്നിൽ നടന്നിട്ടുണ്ട്. ജീവനക്കാരുടെ സഹായം കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ പോലീസുകാരുടെ സഹായമൊക്കെ ഇവർക്ക് ലഭ്യമായിട്ടുണ്ട്. ഇതിൽ അപകടകരമായ ചില വസ്തുതകൾ ഒളിഞ്ഞിരിക്കുന്നു. കൊടും ക്രിമിനലുകളായ ഇവർ എങ്ങനെ കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിലെത്തി? അതിനു പിന്നിൽ ആരെങ്കിലും പ്രവർത്തിച്ചിരുന്നു? ഇവരെ ജയിലിന് പുറത്തെത്തിക്കാനുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗമായിരുന്നു ഇത്. കേരളത്തിൽ പലവിധ സംഭവങ്ങൾ അരങ്ങു തകർക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കള്ളക്കടത്ത് കേസിന് നിരവധി മാനങ്ങൾ ഇപ്പോൾ കൈവന്നിരിക്കുകയാണ്. ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ കണ്ണികൾക്ക് തീവ്രവാദ സംഘടനകളുമായി ബന്ധമുണ്ട് എന്ന് ഇപ്പോൾ ഏറെക്കുറെ തെളിഞ്ഞിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇതിൻ്റെ കണ്ണികൾ എവിടെ വരെയൊക്കെ നീണ്ടുപോകുന്നു എന്നതാണ് ആശങ്കയ്ക്ക് അടിസ്ഥാനം. ഏതെങ്കിലും ക്രിമിനൽ ഓപ്പറേഷന്റെ ഭാഗമായിട്ടാണോ ഈ 4 പേരെയും ജയിലിന് പുറത്തെത്തിച്ചത്? ജയിലിന് പുറത്തെത്തിക്കാൻ വേണ്ട ഒരു തന്ത്രമായിരുന്നു ഇവരെ കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയ നടപടി. കൃത്യമായി പറഞ്ഞാൽ ഒരുപക്ഷെ ഇതിൻ്റെ പിന്നിൽ ചില വമ്പന്മാരുടെ കൈകൾ തന്നെയാവും പ്രവർത്തിച്ചത്. എന്തെങ്കിലും വലിയ ക്രിമിനൽ ലക്ഷ്യമായിരിക്കും ഇതിന് പിന്നിലുള്ളത്. ആരെയെങ്കിലും വകവരുത്താനാണോ, അതോ കേരളത്തിനെ നടുക്കുന്ന മറ്റെന്തെങ്കിലും ആസൂത്രണത്തിനാണോ? കേരളത്തിൽ പൊതുവെ കണ്ടുവരാറുള്ള ഒരു ക്രിമിനൽ രീതിയുണ്ട്. എന്തെങ്കിലും വലിയ വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനേക്കാൾ വലിയ വിവാദങ്ങൾ ഉണ്ടാക്കി വാർത്തകളെ വഴിതിരിച്ചു വിടുക. ഇവരെ പുറത്തിറക്കി മറ്റെന്തെങ്കിലും തന്ത്രങ്ങൾ അണിയറയിൽ ആവിഷ്കരിച്ച് വാർത്തകൾ വഴിതിരിച്ചു വിടാനുള്ള ഒരു തന്ത്രമാണോ, അതോ ഏതെങ്കിലും ഒറ്റപ്പെട്ട കോണുകളിലെ എന്തെങ്കിലും പകവീട്ടലിന് വേണ്ടിയാണോ ഇവരെ പുറത്തിറക്കിയിരിക്കുന്നത്? ഇവർക്ക് മാനസിക വിഭ്രാന്തി ഉണ്ട് എന്ന് മെഡിക്കൽ രേഖകളിൽ ഇപ്പോൾ വരുത്തി തീർത്തിരിക്കുന്നു. ഒരുപക്ഷെ കോടതിയിലെത്തുമ്പോഴും അത്തരം അനുകൂല ഘടകങ്ങൾ ഈ പ്രതികൾക്കുണ്ടാവും എന്നതോർക്കുക. ഇതിനു പിന്നിൽ ഭയാനകമായ എന്തോ നിഗൂഢതകളൊക്കെ ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് വ്യക്തം. അതുകൊണ്ട് തന്നെയാണ് മലയാളി വാർത്ത ഇക്കാര്യത്തിൽ വളരെ കണിശമായി പറയുന്നതും ഇതിനെ വെറുമൊരു വാർത്തയായി നമ്മൾ കാണരുത്. ഇതിനു പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന എന്തൊക്കെയോ ക്രിമിനൽ പശ്ചാത്തലങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും സൂക്ഷ്മത നമ്മൾ പുലർത്തണം. ഇപ്പോൾ പോലീസ് പോലും പറയുന്നത് അക്രമ സ്വഭാവമുള്ളതിനാൽ ഏറ്റവും ജാഗ്രതയോടെ വേണം ഇവരെ സമീപിക്കാനെന്നാണ്.
അങ്ങനെയെങ്കിൽ അക്രമ സ്വഭാവമുള്ള ഇവരെ പുറത്തെർത്തിച്ചത് ആരാണ്? സെല്ലിലെ പൂട്ടുപോലും തകർക്കാതെ വളരെ സുരക്ഷിതമായി കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും ഇവരെ പുറത്തിറക്കി വിട്ടത് ആരാണ്? കൃത്യമായി അന്വേഷിക്കപ്പെടണം. ഇതിനു പിന്നിൽ ഏത് ദേശദ്രോഹ ശക്തികൾ ഒളിഞ്ഞിരുന്നാലും അവരെ പുറത്തെത്തിക്കുക തന്നെ ചെയ്യണം. അതിനുവേണ്ട അന്വേഷണമാണ് അടിയന്തരമായി വേണ്ടത്. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത, ഇൻസൈറ്റ്.